വ്യവസായ വകുപ്പ് നടപ്പിലാക്കി വരുന്ന സംരംഭകത്വ പ്രോത്സാഹന പ്രവർത്തനങ്ങൾ സംരംഭകരിലേക്കും പൊതുജനങ്ങളിലേക്കും നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യവസായ വാണിജ്യ വകുപ്പ് ജില്ലാ വ്യവസായ കേന്ദ്രം ചാവക്കാട് താലൂക്ക് വ്യവസായ ഓഫീസ് എന്നിവയുടെ സഹകരണത്തോടെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭകത്വ ശില്പശാല നടത്തി. ശില്പശാല തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജില ഗിരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CM നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ TP സോമൻ, ഇർഷാദ് K ചേറ്റുവ, ഷോല മഹേഷ്, MS ഭാസ്കരൻ, അജ്മൽ ഷെരീഫ്, ഹസീന താജു, ഷൈന മുഹമ്മദ്, വ്യവസായ വികസന ഓഫീസർ നവ്യ രാമചന്ദ്രൻ, BDSP VM നിമിത എന്നിവർ സംസാരിച്ചു. കേരള പഞ്ചായത്ത് രാജ് ചട്ടങ്ങളെക്കുറിച്ച് റിട്ടയേർഡ് സീനിയർ സൂപ്രണ്ട് CG ജയകൃഷ്ണൻ, ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ നിയമങ്ങളെയും ചട്ടങ്ങളെയും കുറിച്ച് ഫുഡ് സേഫ്റ്റി റിട്ടയേർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ജോർജ് വർഗീസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.